ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക ഇന്ന് പറയുന്നത് ഭക്തഗണപതി മന്ത്രങ്ങളാണ് ഭക്തഗണപതി ഭക്തിഗണപതി എന്നൊക്കെ ഭാഷാ വ്യത്യാസങ്ങളോടെ പറയപ്പെടുന്നുണ്ട് പ്രധാന ഭഗവത് രൂപങ്ങളായ ഗണപതി മുരുകൻ പരമശിവൻ പാർവതി മഹാവിഷ്ണു തുടങ്ങിയ ഈശ്വരമൂർത്തികൾ മറ്റ് അനേകം ഭാവങ്ങളിൽ മന്ത്രവിധികളിൽ കാണുന്നു അതാത് രൂപങ്ങൾക്ക് അനുസരിച്ച് ധ്യാനങ്ങളും മന്ത്രങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരോ കാര്യസാധ്യങ്ങൾക്ക് അത്തരം മൂർത്തികളുടെ മന്ത്രജപം ചെയ്യുകയും ഭജിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നതിലൂടെ സാധകൻ്റെ അനുഗ്രഹങ്ങൾ സഫലമാകും ഒരു ഗണപതി ഭക്തന് ഭക്തി ഗണേശ മന്ത്രം കൊണ്ട് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാക്കാം വളരെ വിശേഷപ്പെട്ട മന്ത്രമായി ഇത് കരുതുന്നു നിത്യോപാസനകൾ ചെയ്യുന്നവർ ഗണപതിയുടെ സർവഭാവങ്ങളും അതാത് ഭേദങ്ങളും മനസ്സിലാക്കേണ്ടതിനാൽ കൂടുതൽ അറിയുകയോ ഗുരു ഉപദേശമോ ആവശ്യമായി വരും എന്നാൽ ഒറ്റപ്രയോഗങ്ങൾക്ക് അത് ആവശ്യമില്ല ഗണപതിയെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിയോടെ മന്ത്രം ഉരുവിടുകയാണ് ചെയ്യേണ്ടത് ഈ മന്ത്രം സ്ത്രീ പുരുഷ ഭേദമെന്നേ ആർക്കും ചൊല്ലാവുന്നതാണ് മന്ത്രജപം പൂർത്തിയാക്കിയ ശേഷം ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ ആഗ്രഹ സാധ്യങ്ങൾ ഉണ്ടാവും വിഘ്നങ്ങളെ നീക്കാൻ മാത്രമല്ല വിഘ്നേശ്വര വിനായക മന്ത്രങ്ങൾ ജപിക്കുന്നത് അത് കാര്യസാധ്യങ്ങൾക്കും ചൊല്ലാവുന്നതാണ് ഏതു ദിവസവും ഗണേശ മന്ത്രങ്ങൾ ചൊല്ലാം എന്നാൽ വിനായക ചതുർത്ഥി ദിവസം ജപിക്കുന്ന ഗണപതി മന്ത്രങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട് വിശേഷ ഫലം നൽകുന്നു എന്നതാണ് വിശ്വാസം മന്ത്രശ്ലോകം പറയുന്നു നാളി കേരാമ്ര കദളീകുട പായസധാരിണം ശരത് ചന്ദ്രാഭവഭൂഷം ഭജേ ഭക്ത ഗണാധിപം ശ്ലോകത്തിൻ്റെ അർത്ഥം നാളികേരവും മാങ്ങയും കദളിപ്പഴവും ശർക്കരപ്പായസവും ധരിച്ച നാല് കൈകളോടെ ശരത്ചന്ദ്രൻ്റെ ദേഹപ്രഭയോടെ ശോഭിച്ചിരിക്കുന്ന ഭക്തഗണപതിയെ ഞാൻ ഭജിക്കുന്നു ഈ മന്ത്രശ്ലോകം 21 തവണ ചൊല്ലിയാലും ഭക്തഗണേശ പ്രസാദമുണ്ടാക്കും അത് 108 തവണ ഉരുവിടുകയാണെങ്കിൽ സാധകൻ്റെ വിഘ്നങ്ങൾ മാറി ആഗ്രഹ സാധ്യമുണ്ടാകും സാധാരണ ദിവസങ്ങളിലെ ജപസമയം സന്ധ്യയ്ക്കോ രാത്രിയിലോ ഉത്തമമാണ് വേണ്ടവിധം മന്ത്രത്തെ ചൊല്ലി ഉപാസിക്കുന്ന ഭക്തനിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും കാര്യസാധ്യവുമാണ് ഫലം അതിനായി ഭക്തിയോടെയും ശ്രദ്ധയോടെയും മന്ത്രജപം ചെയ്യണം ഏതാണോ കാര്യസാധ്യം അത് മന്ത്രജപം അവസാനിപ്പിച്ച ശേഷം പ്രാർത്ഥിക്കുകയും വേണം കൂടുതൽ മന്ത്രവിധികൾക്കായി ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക